ഇപ്പൊ നാട്ടിലൊരു നടൻ മരിച്ച കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് അത് TV ചാനൽസ് ഒക്കെ എഡ്യൂക്കേഷണൽ വീഡിയോസ് എന്നുള്ള രീതിയിൽ പറയുന്ന പലതും ചില തെറ്റായിട്ട് തോന്നി. കാരണം AC വഴി കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുകയില്ല. കാരണം AC ഇലക്ട്രിക് ആണ്, ഇന്ധനം കത്തുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കൂടുതൽ അറിയാൻ പറ്റും. പക്ഷെ പലരും തെറ്റായിട്ട് അവർ വാർത്തകൾ കൊടുക്കുന്നത് കണ്ടു. നമ്മൾ ലോറിക്കാരും ശ്രദ്ധിക്കുക. കാരണം ഞാൻ നൈറ്റ് ഉറങ്ങുമ്പോഴൊന്നും വണ്ടി ഓൺ ചെയ്തിടാറില്ല. എങ്കിലും അടുത്തുള്ള വണ്ടി റണ്ണിങ്ങിലാണേലും അതിൽ നിന്നുള്ള കാർബൺ മോണോക്സൈഡ് നമ്മുടെ വിൻഡോയൊക്കെ ഓപ്പൺ ആണ്, ഉള്ളിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തണുപ്പ് രാജ്യങ്ങളിലും ഒക്കെ താമസിക്കുന്നവർ വണ്ടിക്കകത്തൊരു കാർബൺ മോണോക്സൈഡ് ഡിവൈസ് മേടിച്ചു വെക്കുക. പിന്നെ വീട്ടിൽ ഹീറ്റിംഗ് സിസ്റ്റം ഉള്ളവരൊക്കെ മസ്റ്റായിട്ടും കാർബൺ മോണോക്സൈഡ് ഡിവൈസ് മേടിച്ചു വെക്കുക പ്ലീസ്.